50 സെൻറ്റിമീറ്റർ സ്നോയിലേക്കാണ് ഇപ്പം നമ്മൾ ഇറങ്ങാൻ പോകുന്നത്. കടല്ലേ, ഡോറിൽ ഇത്രയും കിടക്കുകയാണ് സ്നോ. ഇത് കാറ്റടിച്ച് ഉള്ളിലേക്ക് വന്ന സ്നോയാണ്. അപ്പോൾ റിയൽ സ്നോ പുറത്ത് എത്രയാണെന്ന് ഇമാജിൻ ചെയ്യാൻ പറ്റില്ല. നോർത്തിലൊന്നും പോകണ്ട, ഇപ്പം ഇവിടെ തന്നെയാണ് സ്നോയുടെ അവസ്ഥ. ഇറങ്ങിക്കോളൂ. സൈഡ് നിൽക്കാൻ എനിക്ക് കിട്ടുന്നില്ല. സ്നോയില് മൂടിപ്പോയി ചിമ്മു. യോ, ഇതെങ്ങനെ വൃത്തിയാക്കു വെച്ചാ? എന്ത് ചെയ്യത്? ഇന്ന് ഭയങ്കര പ്രശ്നമായി പോയിട്ടോ. ഇതിപ്പോ ചിമ്മു അങ്ങോട്ട് ചാടി വീഴുവോ? ഇല്ല, വീണ് എടുത്തോളാം. എടുക്കും. ചാട്. ഗ്ലൗസ് ആണോ? ഗ്ലൗസ് ആണോ അത്? ഗ്ലൗസോ? എന്റെ മോള് ഗ്ലൗസ്. ഗ്ലൗസ് എന്റെ കയ്യില്. You don't want? കാറിന്റെ അവസ്ഥ നോക്ക്. ഇവിടെയാണ് കാറ്. ചുമ്മാ ഇങ്ങനെ അങ്ങനെ നടന്നെടുക്കാൻ എന്റെ കൈ. ഞാൻ എടുക്കാം. എനിക്കൊന്ന് രണ്ട് ഇതും തന്നെ. നീ അതാ എന്റെ കൈ ഫ്രോസ്റ്റ് ബ്രൈറ്റ്. ഇത് വേണ്ട, എനിക്ക് ഗ്ലൗസ് വേണ്ട. അല്ല, ഇത് അതല്ല. നീ അതിന്റെ ആ മണ്ടേന്നൊക്കെ ഒന്ന് താഴ്ത്തി ഒന്നും കൂടെ ചാടുവോ നീ ഓടിപ്പോയിട്ട്? ഓക്കെ. ചിമ്മു ഐസില് പടമായി കിടക്കുന്നു. ചിമ്മു പടമായി കിടക്കുന്നത് കണ്ടോ? ഇതെന്ത് ചെയ്യൂച്ചാ? ഇത് എങ്ങനെയാ മാറ്റുക? വിചാരിക്കണത് അമ്മേ സ്റ്റുഡൻറ് ലൈഫ് ഇൻ കാനഡ അടിപൊളിയാണ്. ഏതായാലും ചിമ്മു ക്ലീൻ ആക്കുന്ന പരിപാടി ഏറ്റെടുത്തിരിക്കുകയാണ്. എത്ര വരെ ക്ലീൻ ആക്കുന്നത് നമുക്ക് നോക്കാം. ഇതെന്തായാലും നമുക്കിത് ക്ലീനാക്കി ഡ്രൈവ് ചെയ്ത് പോകാനായിട്ട് പറ്റില്ല. ഇന്ന് സ്നോ ഡേ ആയിട്ട് ലീവ് എടുത്തിരിക്കാനേ പറ്റുള്ളൂ. അപ്പുറത്തെ വീട്ടിലെ അപ്പാപ്പൻ എന്തായാലും കൃത്യമായിട്ട് വയസ്സായിട്ട് സ്നോ ബ്ലോവറൊക്കെ വെച്ചിട്ട് വൃത്തിയാക്കുന്നുണ്ട്. നമ്മളിപ്പോഴും ഒരു ചെറിയ ഷവൽ വെച്ചിട്ട് ഇത്രയും സ്നോ വൃത്തിയാക്കാനുള്ള എന്താ പറയുക കഠിന പരിശ്രമത്തിലാണ്. പക്ഷെ ഒന്നും നടക്കാൻ പോകുന്നില്ല, കാരണം അമ്മാതിരി സ്നോ വീണിട്ടുണ്ട്. 25 സെൻറ്റിമീറ്റേഴ്സ് ഒന്നുമല്ല, അതിലും കൂടുതൽ പെയ്ത പോലെയാണ് ഇപ്പോൾ ഫീൽ ചെയ്യുന്നത്. എപ്പോഴും സ്നോ വീണുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പിന്നെ ഈ നമ്മൾ ക്ലീൻ ആക്കിയാലും വീണ്ടും അപ്പോൾ തന്നെ വന്ന് ഇതുപോലെ തന്നെ ആകും. അപ്പോൾ എന്താവെന്ന് അറിയില്ല. കുറച്ചുകൂടെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇല്ലേ വട്ടായോ?
തണുത്തില്ലേ ജിമു? തണുക്കുന്നില്ല? ആ ഞാൻ പറഞ്ഞല്ലേ സ്നോ ബ്ലോവർ വാങ്ങാൻ. ഇവിടെ ഇപ്പോൾ ഇങ്ങനെ സ്നോ ഒന്നും വരാറില്ല. ഇപ്പോൾ ഇന്നൊരു വ്യത്യസ്തമായ രീതിയിലാണ് ഇത്രയും സ്നോ വന്നത്. നേരത്തെ വീഡിയോസൊക്കെ ചെയ്ത പോലത്തെ സ്നോയെ വരാറുള്ളൂ. പക്ഷെ ഇപ്രാവശ്യം എല്ലാവർക്കും പണി കിട്ടി. എല്ലാവരുടെ കാറും കംപ്ലീറ്റ് വണ്ടി പോകത്തില്ല. കാരണം ഈ റോഡിൽ എങ്ങനെയാണ് വണ്ടി പോകുന്നത്? അപ്പുറത്തെ അപ്പച്ചൻ അവിടെ എന്താ സ്നോ ബ്ലോവർ വെച്ചിട്ട് അടിപൊളിയായിട്ട് നല്ല സ്മാർട്ടായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഇവരിവിടെ കിടന്നിട്ട് ഒരു ചെറിയ ഇനെന്താ വെച്ചാ പറയണ ആ സാധനത്തിന് ചെറിയൊരു ഷവല് വെച്ചിട്ട് ഈ സ്നോ മുഴുവനും കോരി മാറ്റാനുള്ള വളരെ ഫെയിലിയർ ആയിട്ടുള്ള ശ്രമത്തിലാണ്. കണ്ട അവിടെ കണ്ട ആ ചേട്ടനെ സ്നോ ബ്ലോവർ വെച്ചിട്ട് റോഡ് വരെ വൃത്തിയാക്കുന്നുണ്ട്. സ്നോ ഇപ്പൊ ഇടിഞ്ഞു വീഴും ചിമ്മൂര് തലമണ്ടയിലോട്ട്. അയ്യോ, ഇത് പിന്നെയും പെയ്തോണ്ടിരിക്കുകയാണോ അതോ കാറ്റാണോ? ആണോ? ചിമ്മൂസ് കിച്ചണിലെ ചിമ്മു മഞ്ഞിൽ പുതഞ്ഞു പോയി കൂട്ടുകാരെ. തിരിഞ്ഞ് മല അങ്ങനെ നിൽക്കും, എന്നിട്ട് ബാക്കോട്ട് ചാട്. അങ്ങനെ ജസ്റ്റ് ഇരിക്കല്ലേ, ഒറ്റ ചാട്ടം ബാക്കോട്ട്. ചിമ്മു മഞ്ഞിൽ പുതഞ്ഞു പോയി കൂട്ട്. എഴുന്നേക്കാൻ പറ്റുമോ? നോക്കാം. കഴിക്കാൻ പറ്റില്ലേ? ഓ, കഴിച്ചു നോക്ക്. ചിമ്മു ആദ്യമായി സ്നോ ടേസ്റ്റ് ചെയ്യുന്നു കൂട്ടുകാരെ. എന്താണ് അവസ്ഥ? ചിലപ്പോ നമ്മുടെ മിക്കുവിന്റെ അപ്പിണ്ടാവും. ചുമ്മാടി. ദിസ് ഈസ് ദ പ്യൂറസ്റ്റ് ഫോം ഓഫ് വാട്ടർ. ഗ്രേറ്റഡ് ഐസ്. ചിമ്മുവിന് വട്ടായി കൂട്ടുകാരെ. സ്നോ കണ്ട് വട്ടായ ചിമ്മു. ചിമ്മുവിന് വട്ടായി കൂട്ടുകാരെ. How do you feel now? Great? Great is understatement ആയി പോകും. It's really ഞാൻ അവിടെ നിർത്താം. ഓ, എന്തൊരു വൈറ്റ് അല്ലേ, ഭയങ്കര വൈറ്റ്. ഇതാക്കൂ. ഓ, മഞ്ഞുമല. പക്ഷെ ഇന്ന് അല്ലെങ്കിൽ സ്നോ പെയ്യുന്ന ദിവസം നമുക്ക് അത്യാവശ്യം തണുപ്പ് കുറയും. എന്ന് വെച്ചാൽ മൈനസ് ആണ് കേട്ടോ, -4. അപ്പൊ ഞാൻ പണി എടുക്കുന്നില്ലെന്നാണോ നിങ്ങൾ പറയണേ? ഞാൻ നിങ്ങളുടെ ഈ സ്നോ നിങ്ങൾ കഷ്ടപ്പെടുന്നത് ഞാൻ വീഡിയോ ചെയ്തോണ്ടിരിക്കുകയല്ലേ. നിങ്ങൾ എന്തുമാത്രം കഷ്ടപ്പെട്ടിട്ടാണ് നിങ്ങളുടെ റോഡ് വൃത്തിയാക്കുന്നതെന്നുള്ള ആ ഒരു എഫേർട്ട് ഞാനിങ്ങനെ വീഡിയോയിലാക്കിക്കൊണ്ടിരിക്കുകയല്ലേ. എന്തായാലും ഈ റോഡിൽ കൂടെ എന്തായാലും വണ്ടി എടുത്ത് പോകാനായിട്ട് പറ്റില്ല, ആർക്കും പറ്റില്ല. ചിമ്മുതാ ഇവിടെ ഈ വാതിലിന്റെ ഇവിടെ ഉള്ളത് ഒന്ന് ശരിയാക്കും. ഈ വാതില്
ചിമ്മുവിന് ക്ലാസ് അല്ലേ പോയിക്കോ. ചിമ്മു വെറുതെ ഫണ്ണാക്കാണല്ലേ. ഇന്ന് ക്ലാസ് ഇല്ലായിരുന്നേ സൂപ്പർ ആയിരുന്നു അല്ലേ. നിങ്ങൾക്ക് സ്നോ ഡേ ഇല്ലല്ലേ? ആ മതി മതി. അവിടെ ഇട്ട് കഴിഞ്ഞാൽ അവിടെ നിന്ന് എടുക്കാൻ ബുദ്ധിമുട്ടാ. അവിടെ ഇതിപ്പം ഇന്നത്തെ ദിവസം മുഴുവനും ക്ലീൻ ആക്കിയാലും ക്ലീൻ ആകാത്ത അത്രയും സ്നോ പെയ്ത്. ആ ഇത് സ്നോ പെയ്തോണ്ടേ ഇരിക്കും. അപ്പൊ നമ്മൾ ഇത് വൃത്തിയാക്കുന്നതിനനുസരിച്ച് വീണ്ടും ആയിക്കൊണ്ടേ ഇരിക്കും. ഒമ്മേ മല പോലെയായി. ആ ചാടിക്കോ. പോയി ചാടിക്കോ. സമയം പോയി. എനിക്കിപ്പോ പോണം. എന്റെ ക്ലാസ് എടുക്കാറേ. ഞാൻ ഇത്രയും സ്നോ വരുന്ന ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. കാറൊക്കെ കണ്ടില്ലേ ഏതാ അവസ്ഥയിൽ കിടക്കണേ. ഫുള്ള് പോയി. സ്നോയില് പെട്ടുപോയി എന്ന് പറഞ്ഞാൽ മതി. ആ ഫേസ് ചെയ്തിട്ട് അങ്ങനെയല്ല, അതിന്റെ ഉള്ളിൽ പോണം. ആ കൂനയുടെ മണ്ടയ്ക്ക് പോണം. ഞാനൊരു ഫോട്ടോ എടുക്കട്ടെ. എഴുന്നേക്കടി. എഴുന്നേറ്റോ തണുക്കും. എഴുന്നേറ്റോ. ആദ്യായിട്ടാ. ആ അവിടെ ഉണ്ടായിരുന്നു. നമുക്കത് ഫീൽ ചെയ്യില്ല. ചുമ്മാ ഫ്രണ്ടിലോട്ട് ഇടിച്ചു.